നോക്കാം അവളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ കിട്ടുമെന്ന്. ഇല്ലെങ്കിൽ അവളെ പിടിച്ച് അകത്തിട്ടൊന്ന് വരട്ടാവുന്നേ. താൻ വിഷമിക്കാതിരിക്കെ, സച്ചിനെ നമ്മൾ പൊക്കിയിരിക്കും. അവനിലൂടെ തന്നെ സൂരജിന്റെ നിരപരാധിത്വം നമ്മൾ തെളിയിക്കും ചെയ്യും. ഓക്കെ ദീപ്തി, നമുക്ക് കാണാം. ഓക്കെ സബർ. ഹലോ സാറേ, രാഗേഷാണ് സാറിൻ്റെ പി എ. എന്താ സാർ എന്നെ വിളിക്കാത്തത്? ഇവിടുത്തെ കാര്യങ്ങളാകെ തകടം പറഞ്ഞ് കിടക്കുക. ഓഫീസുകളിലൊക്കെ റെയ്ഡ് നടത്തി, പ്രധാനപ്പെട്ട പല രേഖകളും അവർ പിടിച്ചെടുത്തു. അതൊക്കെ താൻ മാറ്റി വെക്കേണ്ടതായിരുന്നില്ലേ രാഗേഷ്? എനിക്ക് പേടിയുണ്ട് സാർ, അവരെന്നെയും പൊക്കുന്നു. സാറിന് വേണ്ടിയുള്ള അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ടെന്നാണ് സൂചന. മിക്കവാറും സാറിനെ അവർ പിടികൂടും, സാറിനൊപ്പം ഞാനും ജയിലിൽ പോകേണ്ടി വരും. ഞാനിതൊന്നും അനുപമ മേഡത്തോട് പറഞ്ഞിട്ടില്ല. പോലീസിനെ ഭയന്ന് ഞാനിന്ന് ഓഫീസിൽ പോലും പോയിട്ടില്ല സാർ. ഞാൻ എന്താ സാർ ചെയ്യേണ്ടത്? താനാണ് എന്നെ സേട്ടുവിന്റെ അടുത്ത് എത്തിച്ചത്, ഈ കുരുക്കൊക്കെ ഒപ്പിച്ചത് താനാ. അതുകൊണ്ട് സാറിന്റെ ആവശ്യം നടന്നില്ലേ? കോടികൾ കിട്ടിയില്ലേ? എന്തു വേണമെന്ന് ഒരു എത്തുമ്പിടിയും കിട്ടുന്നില്ല സാർ. ഏതായാലും താൻ കുറച്ച് ദിവസം ഒന്ന് മാറി നിൽക്കേ, വേറെ ഒരു വഴിയില്ല. ഏത് നിമിഷവും പിടിക്കപ്പെടാവുന്ന അവസ്ഥയിൽ തന്നെ ഞാനും. പിന്നെ ഇവിടെ ആരെയും അറിയിച്ചിട്ടില്ലാന്നേ ഉള്ളൂ. പിന്നെ താൻ എന്നെ ഇങ്ങനെ കൂടെ കൂടെ വിളിക്കണമെന്നില്ല. രക്ഷപ്പെടാൻ ഒരു വഴി ഇപ്പൊ എന്റെ മുന്നിലില്ല. തൽക്കാലം താനൊന്ന് മാറി നിൽക്കുക, കൂടുതൽ വിവരങ്ങൾ പോലീസിന് വെളിപ്പെടുത്താതിരിക്കുക. ഞാൻ വിളിച്ചോളാം. ഹലോ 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 സാർ, ഹലോ. അച്ഛനോട് മോളിലാണോ? ഇന്നലെ നടത്തിയ ക്ലാസ് ടെസ്റ്റിന്റെ പേപ്പർ കിട്ടി, അച്ഛനെ കാണിക്കണം. എനിക്ക് ഫുൾ മാർക്കാ, അത്ഭുതം സംഭവിച്ചു. എനിക്ക് പിന്നെ ഫുൾ മാർക്കാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അച്ഛാ, മക്കളെ, നിങ്ങളോട് ആരും ഒന്നും പറഞ്ഞില്ലല്ലേ? അച്ഛനിവിടെ ഇല്ല, പിന്നെ എവിടെ പോയി? നിങ്ങള് ബാഗ് കൊണ്ടാകത്ത് വെക്കേ, ചെല്ലെ ഒന്ന് ഫ്രഷ് ആവും. അച്ഛനെവിടെ പോയി എന്ന് പറ. മക്കളെ സങ്കടപ്പെടരുത്, അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജാമ്യം കിട്ടാത്തോണ്ട് ജയിലിൽ അടച്ചിരിക്കുക. ജയിലോ? ഏയ്, ഇളയമ്മ കള്ളം പറയ. പാവല്ലോ അച്ഛൻ, അങ്ങനെയുള്ള അച്ഛനെ എന്തിനാ ജയിലിലടക്കണ? ഇളയമ്മ ഞങ്ങളെ കളിപ്പിക്കാനേ കള്ളം പറയ. സത്യം മക്കളെ? ചെറിയ അച്ഛൻ പറയുന്നത് മക്കൾക്ക് മനസ്സിലാവൂന്ന് അറിയില്ല. അച്ഛന്റെ ഒരു പാർട്ണർ അല്ലേ സച്ചിൻ, റിസോർട്ടിന്റെ പാർട്ണർ, അയാള് അച്ഛനെ ചതിച്ചു. അമ്മേ, സത്യമാണോ ഈ പറയുന്നത്?
വിളിച്ചല്ല. നിങ്ങളുടെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. മറ്റു ചിലര് ചെയ്ത തെറ്റിന് അച്ഛൻ ബലിയാടായത്. അച്ഛനൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെന്തിനാ പോലീസ് കൊണ്ടുപോയത്? അമ്മ വലിയ പോലീസുകാരിയല്ലേ, അമ്മ വിചാരിച്ച അച്ഛനെ രക്ഷിക്കാൻ പറ്റില്ലേ? മിടുക്കൻ, അങ്ങനെ ചോദിക്കും മക്കളെ, ഇവളോട് അങ്ങനെ തന്നെ ചോദിക്കണം. എന്റെ മക്കൾ വിഷമിക്കാതെ, അച്ഛനെ പെട്ടെന്ന് തന്നെ പുറത്തിറക്കാൻ പറ്റും. അമ്മയല്ലേ പറയുന്നത്, ചെല്ല് ബാഗൊക്കെ അകത്തുകൊണ്ടുപോയി വെക്ക്, ചെല്ല്. എന്റെ കുഞ്ഞിന് ജാമ്യം കിട്ടിയില്ല അല്ലേ? കിട്ടാത്തതാണോ അതോ ആദർശം തലയ്ക്ക് പിടിച്ച സത്യസന്ധയായ നീ അതിന് ശ്രമിക്കാത്തതാണോ? അമ്മേ, മതി അമ്മേ കുറ്റപ്പെടുത്തിയത്, സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്. ഒരു തെറ്റും ചെയ്യാത്ത അവനെ നിങ്ങൾ എല്ലാരും കൂടി ചേർന്ന് ജയിലിലടച്ചു. സുഖമില്ലാത്തല്ലേ അവന്? ഒരു ദയവില്ല ആർക്കും. എന്താ ഇങ്ങനെയൊക്കെ? അമ്മ, ഇന്ന് ജാമ്യം കിട്ടിയില്ല എന്നേ ഉള്ളൂ, ഇനി ശ്രമിക്കാം. കിട്ടുമെന്ന് തന്നെ എന്റെ വിശ്വാസം. അഡ്വക്കേറ്റുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ സൂര്യചേട്ടന് ജാമ്യം കിട്ടും. ഇതിപ്പോ പറയുന്നത് നീയാ, അതുകൊണ്ട് തന്നെ എനിക്ക് വിശ്വാസം ഇല്ല. എന്റെ കുഞ്ഞിനെ ആരാ രക്ഷിക്കുക? ഞാനിതെങ്ങനെ സഹിക്കണം? ദീപ്തി, സൂരജേട്ടൻ മരുന്ന് കഴിച്ചില്ലെങ്കിൽ കുഴപ്പമാവില്ലേ? ഞാൻ മരുന്നൊക്കെ ജയിലിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, അതൊന്നും മുടങ്ങില്ല. മരുന്ന് മാത്രമല്ലല്ലോ ഏട്ടത്തി പ്രശ്നം, ഭക്ഷണം. ഭക്ഷണം എന്ത് ചെയ്യും? എല്ലാ ഭക്ഷണവും കഴിക്കാൻ പറ്റും ഏട്ടനെ. എന്താ ഏട്ടത്തി, പത്യം തെറ്റി അപകടമല്ലേ? എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ ഏട്ടത്തി. എത്രയും പെട്ടെന്ന് ഏട്ടനെ പുറത്തിറക്കണം, ഇല്ലെങ്കിൽ അപകടമാ. എന്തൊരു വിധിയാ ഇത്! സൂരജേട്ടന്റെ കഷ്ടകാലം ഇനിയും തീർന്നിട്ടില്ല. ഹലോ, ആണോ? ഇല്ല, ഞാൻ കണ്ടില്ല. ഞാനൊന്ന് വെച്ചു നോക്കട്ടെ. റിമോട്ട് എവിടെ? എന്തിനാ സുരേഷേട്ടാ ഇപ്പൊ ടി വി വെക്കുന്നത്? അത് കാണാനുള്ള മൂഡിലാണോ ഇവിടെ എല്ലാവരും? എന്റെ ഒരു ഫ്രണ്ടാ വിളിച്ചേ, ചാനൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. ആ ഋഷിക ചിതുവരെ അടങ്ങിയിട്ടില്ല. വിഷയം ദീപ്തി എടുത്ത സൂര്യേട്ടനൊക്കെ തന്നെയാ. നീതിയും നിയമവും സംരക്ഷിക്കേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥ തന്നെ അവരെ പരിഹസിച്ചാലോ?
ചാനൽ ചർച്ചയിൽ നടത്തിയ ഒരു വിവാദ പരാമർശത്തിന്റെ പേരിൽ കോടതി കയറിയ ദീപ്തി എന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥ അന്ന് കേസ് ജയിച്ചത് കോടതിയെ തെറ്റായ വിവരങ്ങൾ ധരിപ്പിച്ചാണ്. അമ്മേ അമ്മേ വന്നേ. ഇപ്പോൾ പുറത്തു വന്നിരിക്കുക. ഇത് മാത്രമല്ല, കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് ഈ ഉദ്യോഗസ്ഥയുടെ സ്വന്തം ഭർത്താവ് സൂരജിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുകയാണ്. ഇപ്പോഴദ്ദേഹം ജയിലിൽ കഴിയുകയാണ്. ദീപ്തിയുടെ ഒത്താശയോടെയാണ് ഈ കള്ളപ്പണം ഇടപാട് നടന്നതിന് തെളിവുകളുണ്ട്. നിയമപാലകരുടെ നിയമലംഘനങ്ങൾ, ആ വിഷയമാണ് ഇന്ന് ഡിബേറ്റ് അവറിൽ ചർച്ച ചെയ്യുന്നത്. അഡ്വക്കേറ്റ് ജ്യോതിലാൽ, ഏറെ നാളായി കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ദീപ്തി ചാനലിൽ നടത്തിയ പരാമർശം. ഭ്രൂണഹത്യയുമായി ബന്ധപ്പെട്ട ചർച്ചയിലായിരുന്നു വിവാദമായ ആ പരാമർശം. ഗാംഗ് റേപ്പിനിരയായി പൂർണ്ണ ഗർഭിണിയായ ഒരു പെൺകുട്ടി പ്രസവിച്ച ഉടനെ തന്റെ ചോരക്കുഞ്ഞിനെ കൊല്ലുകയായിരുന്നു. അബദ്ധത്തിൽ പറ്റിയതെന്നാണ് വിശദീകരണം. തക്ക സമയത്ത് അവിടെ എത്തിയ ദീപ്തി എന്ന പോലീസ് ഉദ്യോഗസ്ഥ ഈ കൊലം മറച്ചുവെച്ചു. പെൺകുട്ടിയെ നിയമത്തിന്റെ മുന്നിൽ നിന്ന് രക്ഷിച്ചു. ഈ സംഭവത്തിൽ പെൺകുട്ടിയും ദീപ്തിയും ഒരേപോലെ കുറ്റക്കാരാണ്. അവരെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു ഹർജി കോടതിയിൽ കൊടുക്കുകയുണ്ടായി. എന്നാൽ കോടതി ദീപ്തിക്കെതിരെ തെളിവുകളൊന്നും ഇല്ല എന്ന കാരണം പറഞ്ഞ് അവരെ വെറുതെ വിട്ടു. അന്ന് ദീപ്തി എന്ന ഉദ്യോഗസ്ഥ കോടതിയിൽ പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല എന്നാണ്. അന്ന് ദീപ്തി എന്ന ഉദ്യോഗസ്ഥ കോടതിയിൽ പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല എന്നാണ്. സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ കെട്ടുകഥകൾ പറഞ്ഞു എന്നാണ്. ചാനൽ ചർച്ചയിൽ പരാമർശിച്ച പെൺകുട്ടി ഒരു സാങ്കല്പിക കഥാപാത്രമാണെന്നും അവർ പറഞ്ഞു. കോടതിയിൽ അംഗീകരിച്ച് അവരെ വെറുതെ വിടുകയും ചെയ്തു. പക്ഷേ ഇത് കെട്ടുകഥയല്ല, യഥാർത്ഥ സംഭവമാണെന്ന് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. സാങ്കല്പിക കഥാപാത്രം എന്ന് പറയുന്ന പെൺകുട്ടി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. വിനീത എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അവളിപ്പോ ലണ്ടനിലുണ്ട്. അഡ്വക്കേറ്റ് ജ്യോതിലാൽ, ദീപ്തി എന്ന പോലീസ് ഓഫീസർ യഥാർത്ഥത്തിൽ കോടതിയെ കബളിപ്പിക്കുകയല്ലേ ചെയ്തത്? എന്താ താങ്കളുടെ അഭിപ്രായം? തീർച്ചയായും അവർ കോടതിയെ അപമാനിക്കുകയാണ് ചെയ്തത്. സത്യമേ കോടതി മുമ്പിൽ ബോധിപ്പിക്കുമെന്ന് പറഞ്ഞാണ് കോടതിയിൽ തന്റെ വാദം തുടങ്ങുന്നത് തന്നെ. പക്ഷെ ദീപ്തി കോടതിയിൽ കള്ളം പറഞ്ഞത് മാപ്പർഹിക്കാത്ത തെറ്റ് തന്നെയാണ്. ശ്രീമതി ബിന്ദു ഹരിദാസ്, താങ്കൾ അവരെ ന്യായീകരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവർ ചാനൽ ചർച്ചയിലൂടെ തന്റെ പ്രവൃത്തിയെ അന്ന് ന്യായീകരിച്ചു. സമൂഹത്തിന് തെറ്റായ സന്ദേശം കൊടുക്കുകയാണ് അവരെന്ന് ചെയ്തത്. ആ പെൺകുട്ടിയും ദീപ്തിയും ഒരുപോലെ ശിക്ഷിക്കപ്പെടണം. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു തവണ ദീപ്തി രക്ഷപ്പെട്ടു, ഇനി അതുണ്ടാവരുത്. മിസ്റ്റർ മാത്യു വർഗീസ്, താങ്കളുടെ അഭിപ്രായം ഏത് പക്ഷത്താണ്? അതായത്, സാങ്കല്പിക കഥാപാത്രമെന്ന് അവർ പറഞ്ഞ പെൺകുട്ടി ലണ്ടനിൽ ജീവിച്ചിരിപ്പുണ്ട്. അവൾ പ്രതിയാണ്. അവളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. സത്യം അവൾ പറഞ്ഞാൽ ദീപ്തിക്ക് പഴയ കള്ളം ആവർത്തിച്ച് രക്ഷപ്പെടാൻ കഴിയില്ല. അവൾ ജയിലിലേക്ക് പോകേണ്ടി വരും. ശരിയാണ്, വിനീത ഉടനെ പിടിയിലാകും, നിയമത്തിന്റെ മുന്നിൽ എത്തുകയും ചെയ്യും. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് വിജയം നേടി സർവീസിൽ തിരിച്ചെത്തിയ ദീപ്തി എന്ന പോലീസ് ഓഫീസർ ഉടനെ ജയിലിലേക്ക് പോവുകയും ചെയ്യും. ഇപ്പോൾ ജയിലിലാണ് ദീപ്തിയുടെ ഹസ്ബൻഡ് മിസ്റ്റർ സൂരജ്. കള്ളപ്പണ ഇടപാടാണ് കുറ്റം. ഇതിന്റെ പിന്നിലും ദീപ്തി ഉണ്ട് എന്ന വാർത്ത വരുന്നുണ്ട്. ബിന്ദു ഹരിദാസ്, അതിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? അവരറിയാതെ അവരുടെ ഹസ്ബൻഡിന് ഇങ്ങനെ ഒരു ഇടപാട് നടത്താൻ പറ്റുമോ? യെസ്, കറക്റ്റ്. ഭാര്യയ്ക്കും ഭർത്താവിനും
ഒരു മതിലിന്റെ അപ്പുറം ഇപ്പുറമുള്ള ജയിലിൽ കിടക്കാം. നീതി നടപ്പാക്കേണ്ട ഉദ്യോഗസ്ഥയും ഭർത്താവും തിന്മയുടെ മറുപേരായി മാറിയിരിക്കുകയാണ്. ഇത്തരക്കാരെ വെച്ചു പൊറുപ്പിക്കരുത്. അവരെ തുറങ്കിലടക്കേണ്ടത് സമൂഹത്തിന്റെ ധർമ്മമാണ്. വിനീതയെ ഞങ്ങൾ ഇവിടെ എത്തിക്കും. ആ ധർമ്മം ചെയ്യുകയും ചെയ്യും. ചെന്നായിക്കക്ക് ഇവരെന്തൊക്കെയാ ഈ പറയുന്നത്? ഇവളോടുള്ള ദേഷ്യത്തിന് എന്തിനാ എന്റെ കുഞ്ഞിനെ കുറിച്ച് ഇല്ലാക്കഥ പറയുന്നത്? എല്ലാത്തിനും വെട്ടി നുറുക്കഞ്ഞ ഈ ജയിൽ എന്ന് പറയുന്നത് കള്ളന്മാർക്കും കൊലപാതകൾക്കും ഉള്ളതാ, അല്ലാതെ ഇന്ദിരാപരാധികളെ പിടിച്ച് അടച്ചുപൂട്ടാനുള്ളതല്ല. അതൊക്കെ ഇവിടുത്തെ പോലീസുകാർ മനസ്സിലാക്കണം. വലിയ ആദർശം പറഞ്ഞോട് നടക്കുന്നുണ്ടല്ലോ, എന്നിട്ടെന്താ നിരപരാധിയായി എന്നെ കുഞ്ഞിനെ പിടിച്ച് ജയിലിട്ടേക്കുന്നേ? അത് തടയാനൊന്നും ഈ ആദർശം പറയുന്നവർക്ക് പറ്റില്ലല്ലോ. എന്തിനാടി നീ എല്ലാം യൂണിഫോം ഇട്ടോണ് നടക്കുന്നത്? കണ്ണീച്ചോര ഇല്ലാത്ത നിങ്ങളെല്ലാം കൂടെ ചേർന്ന് എന്റെ കുഞ്ഞിനെ പിടിച്ച് ജയിലിട്ടു. അവന് എന്തെങ്കിലും പറ്റിയ അന്നറിയാം നിങ്ങളെല്ലാം. എനിക്കിതൊന്നും താങ്ങാൻ വയ്യ. മോന്റെ ആയുർ ആരോഗ്യത്തിന് വേണ്ടി മല ചവിട്ടാൻ പോയ കൃഷ്ണേട്ടനോട് തിരിച്ചു വരുമ്പോ ഞാൻ എന്ത് പറയണം? എന്റെ കുഞ്ഞവിടെ ജയിലിൽ കിടക്കുമ്പോ ഞാൻ എങ്ങനെ ഇതിനകത്ത് കഴിയും? ഞാൻ അവന്റെ അടുത്തോട് പോവുക. എനിക്ക് എന്റെ കുഞ്ഞിനെ കണ്ടേ പറ്റൂ. ഞാൻ അവന്റെ അടുത്തോട് പോവുക. എനിക്ക് എന്റെ കുഞ്ഞിനെ കണ്ടേ പറ്റൂട്ടാ. ഇപ്പൊ ചെന്ന സൂര്യചേട്ടനെ കാണാൻ പറ്റൂ? എന്റെ സ്മൃതി എനിക്കിതിനകത്ത് മനസമാധാനമായിട്ട് കഴിയാൻ പറ്റുന്നില്ല. അമ്മേ നേരെ ഒന്ന് വെളുത്തോട്ടെ, എന്നിട്ട് പോവാം. അമ്മ വന്നേ. അമ്മേ വന്നേ. സൂര്യചേട്ടനെ പെട്ടെന്നൊന്നും പുറത്തിറക്കാൻ പറ്റില്ലേ? നോക്കാം, ജാമ്യത്തിന് വീണ്ടും അപേക്ഷിക്കണം. അല്ല, ചർച്ചയിൽ പറഞ്ഞത് ഏട്ടത്തെയും കുടുങ്ങുന്ന ഒടുവിൽ ഏട്ടനെ പോലെ ഏട്ടത്തെയും ജയിലിൽ പോണ്ടി വരുമോ? ഋഷികേഷ് കലക്കിയിട്ടുണ്ട് അല്ലേ ധനപല? പിന്നല്ലാതെ, ഇതൊരു ബോംബ് സ്ഫോടനം തന്നെയാ. ദീപ്തി ഇപ്പോഴേ വീണ് കഴിഞ്ഞു ധനപല. അവിടെ ഒരു സാങ്കല്പിയ കഥാപാത്രം. വിനീതയെ കണ്ടെത്തി എന്നുള്ള ജെകെയുടെ കോളിനായി ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനു മുമ്പ് താൻ ആ മെന്റൽ ഹോസ്പിറ്റലിൽ ചെന്ന് വിനീതയുടെ പ്രസവാനന്ദ ശുശ്രൂഷയുടെ ബന്ധപ്പെട്ട രേഖകൾ കണ്ടെത്തണം. അത് വേണം നമ്മുടെ കയ്യിൽ. അത് നാളെ തന്നെ നമ്മുടെ കയ്യിൽ എത്തും ദിവാര സാറേ. ധനപാലൻ അതും കൊണ്ടേ വരൂ.
വിനീതയ്ക്ക് പിറകെ തന്നെയുണ്ട്. വിനീത അവര് കണ്ടെത്തും. അവൾ അവർക്ക് മുൻപിൽ കുറ്റസമ്മതം നടത്തിയാൽ ഞാൻ ജയിലിൽ പോകേണ്ടി വരും. വിനീത അവരുടെ കയ്യിൽ അകപ്പെട്ടാൽ അവൾ കുറ്റസമ്മതം നടത്തേണ്ടി വരും. അവരവളെ കൊണ്ട് സത്യം തുറന്നു പറയിപ്പിക്കും. വീണ്ടും ഈ വിഷയം കോടതിയിലെത്തും. ഞാൻ അകത്താവുക തന്നെ ചെയ്യും. അവരെ കണ്ടെത്തുന്നതിന് മുൻപ് എങ്ങനെ ഞാൻ കണ്ടെത്തും വിനീതെ? വിനീത പ്രസവിച്ചെന്ന വിവരം അവർക്ക് അവിടെ നിന്ന് കിട്ടിയോ? സൂര്യചേട്ടൻ വീണ്ടും പഴയ നിലയിലേക്ക് പോകുന്ന എന്റെ പേടി. ഒരു തകർച്ച ഞാൻ മുന്നിൽ കാണുന്നുണ്ട് സാബു.